എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ നമ്മുടെ ഹാങ്ങിൻ്റെ അമ്മേനെ കാണിച്ചുകൊണ്ടാണ്. അവരാണെങ്കിൽ ഇപ്പോൾ ജോലിയൊക്കെ ചെയ്ത് നല്ലതുപോലെ തളർന്നു നിൽക്കുമായിരുന്നു. അവസാനം നമ്മുടെ യോനുവിൻ്റെ അമ്മയാണെങ്കിൽ അവിടെ എല്ലാവർക്കും ക്യാഷൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഹാങ്ങിൻ്റെ അമ്മയ്ക്കും കൊടുക്കും. എന്നാൽ ഹാങ്ങിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ആ കോഫിയുടെ പൈസ കുറച്ചിട്ടുള്ള ക്യാഷാണ് കൊടുക്കുന്നത്. നമ്മുടെ ഹാങ്ങിൻ്റെ അമ്മ ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവരാണെങ്കിൽ വീട്ടിലെത്തുന്നത് ഒന്നും നോക്കാണ്ട് അവിടെയുള്ള ഫുഡെല്ലാം നല്ലതുപോലെ കഴിക്കാനായിട്ട് തുടങ്ങും. സത്യം പറഞ്ഞാൽ ഹാങ്ങിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഫൈവ് സ്റ്റാറുള്ള ഫുഡൊക്കെ ആയിരുന്നു ഭയങ്കര ഇഷ്ടം. എന്നാൽ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ യോനുവിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡും ഭയങ്കര കാര്യമാണ്. അവരെല്ലാം നല്ലപോലെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങും. ഇത് കാണുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങ് ഞെട്ടിപ്പോവും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന ഹാങ്ങിൻ്റെ അമ്മയാണെങ്കിൽ കിടന്നുറങ്ങുന്നയാ. അവർക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴും ഉറങ്ങാൻ വേണ്ടിയിട്ട് മരുന്നിൻ്റെ ആവശ്യമുണ്ട്. അവിടെയായിട്ട് നമ്മുടെ ഹാങ്ങിൻ്റെ അച്ഛൻ മെഡിസിനൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ എന്തുവാ, നമ്മുടെ ഹാങ്ങിൻ്റെ അമ്മയാണെങ്കിൽ പോത്തുപോലെ കിടന്നുറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന യോനുവിനെയാ, അവനാണെങ്കിൽ നമ്മുടെ ഹാങ്ങിനെ വിളിച്ചുകൊണ്ട് പുറത്തൊന്നും നടക്കാനിറങ്ങും. അവൻ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മുടെ ഹാങ്ങിൻ്റെ അടുത്ത് സംസാരിക്കാനുണ്ടായിരുന്നു. ഹാങ് ആണെങ്കിൽ ചോദിക്കും, എന്ത് പറ്റി, നീ എന്തിൻ്റെ പേരില്ല ഇങ്ങനെ മടിച്ച് നിൽക്കുന്നതെന്ന്. അപ്പം നമ്മുടെ യോനു ചോദിക്കും, അല്ല ഞാനൊരു കാര്യം അറിഞ്ഞായിരുന്നല്ലോ, യോൻസംഗ് ഇന്നലെ ഇവിടെ വന്നായിരുന്നു എന്ന്. അവൻ നിന്നെ കണ്ടിട്ട് എന്താ സംസാരിച്ചത്? ഉടനെ തന്നെ നമ്മുടെ ഹാങ് ആണെങ്കിൽ അവൻ്റെ അടുത്ത് പറയും, അതോ അതിനെപ്പറ്റിയായിരുന്നു നിൻ്റെ ടെൻഷൻ. അവനാണെങ്കിൽ വന്നിട്ട് പറയുമെന്ന് വെച്ചാൽ, ഞാൻ തിരിച്ച് എൻ്റെ കമ്പനിയിലോട്ട് ചെല്ലണം, അതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കണം എന്ന. ഇത് കേൾക്കുന്നേ നമ്മുടെ യോനുവിന് ഭയങ്കര ദേഷ്യം വരും. അവനാണെങ്കിൽ പറയാൻ തുടങ്ങും, എന്നാലും ആ യോൻസംഗിന് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ അവൻ വന്ന് നിന്നെ ഇൻവൈറ്റ് ചെയ്തത്. അല്ല അവൻ ഇങ്ങനെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ ആരാവൻ, അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട യാതൊരു അവകാശവും ഇല്ല. അവൻ നിൻ്റെ അടുത്ത് എന്തെല്ലാം ക്രൂരതയെ ചെയ്തത് നിനക്ക് നന്നായിട്ടറിയാമല്ലോ. അവന് നീ തമ്മിലുള്ള ബന്ധം എങ്ങനെയാ എന്ന് ഉടനെ തന്നെ നമ്മളുടെ ഹാങ് ആണെങ്കിൽ തിരിച്ചു പറയും, എനിക്ക് നല്ലതുപോലെ അറിയാം. അല്ല ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തുവാ, എൻ്റെ എക്സ് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിട്ട് വന്ന് നിൽക്കുന്നു. അതും എന്നെ സംബന്ധിച്ച് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഉടനെ തന്നെ യോനു പറയും, അതൊന്നും കുഴപ്പമില്ല, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ. ഉടനെ തന്നെ ഹാങ് പറയും, അതെ അതുകൊണ്ടാണല്ലോ നിന്നെ ഇപ്പോൾ കമ്പനിയിൽ നിന്ന് പുറത്താക്കാൻ പോകുന്നത്. നിൻ്റെ പേരിൽ കള്ള കേസൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നിന്നെ നിൻ്റെ പോസ്റ്റിൽ നിന്ന് മാറ്റിയത് എന്നൊക്കെ ഞാൻ കേട്ടായിരുന്നല്ലോ. ഉടനെ തന്നെ യോനു പറയും, നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. എനിക്ക് നല്ലതുപോലെ അറിയാം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവൻ എന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ആ ഓഫീസിൽ നിന്ന് പുറത്താക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളുടെ ഹാങ് പറയും, നിനക്ക് യോൻസംഗിനെ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. അവനൊന്ന് മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ ഏത് തരത്തിലും എങ്ങനെയെങ്കിലൊക്കെ തെളിവുണ്ടാക്കും. അപ്പോൾ പിന്നെ നിനക്ക് തന്നെയായിരിക്കും പ്രശ്നമാവാൻ പോകുന്നത്. അവളവിടെ പറയും, ഇനി മുതൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, നീ ആവശ്യമില്ലാന്ന് ഞങ്ങളുടെ കാര്യത്തിൽ തലരേണ്ട യാതൊരു കാര്യവും ഇല്ല. ഇത് കേൾക്കുന്നേ നമ്മുടെ യോനുവിനങ്ങ് ഭയങ്കര ദേഷ്യം വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ച് അവനെ ഹാങ്ങിൻ്റെ കാര്യത്തിൽ തലയിടുന്നതും അവളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ നമ്മുടെ ഹാങ് ആണെങ്കിൽ ഇപ്പം ഇവനെ നല്ലതുപോലെ വിലക്കിയിട്ട് അവിടെ നിന്നങ്ങ് പോവും. അവൾക്ക് ഉറക്കം വരുന്നു എന്നും പറഞ്ഞിട്ട് യോനുവിനും ഇപ്പം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവനവിടെ ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നേ അടുത്ത ദിവസം രാവിലെയാണ്. അവിടെ നമ്മളുടെ ഹാങ് ആണെങ്കിൽ അവളുടെ ഡോക്ടറിനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവളവിടെ പറയും, അവൾക്കിപ്പോൾ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും വന്നിട്ടില്ല, പഴയതുപോലെ തന്നെയാണ് കണ്ടീഷൻ എന്ന്. അവളവളുടെ അസുഖത്തിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആ സമയത്ത് കറക്റ്റായിട്ട് നമ്മുടെ യോനുവിൻ്റെ അമ്മയാണെങ്കിൽ നമ്മുടെ ഹാങ്ങിനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വരും. അവിടെയായിട്ട് നമ്മുടെ ഹാങ് ആണെങ്കിൽ ഡോക്ടറിനടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവളിങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ യോനുവിൻ്റെ അമ്മ കേൾക്കും. അവർക്കത് കേൾക്കുന്നതും ഭയങ്കര സങ്കടമാവും. അവർക്ക് മനസ്സിലാവത്തില്ല ഇവിടെ യഥാർത്ഥത്തിൽ ഹാങ്ങിന് എന്താ അസുഖം എന്ന്. അതുകൊണ്ട് തന്നെ അവർ നേരെ നമ്മളുടെ യോനുവിനെ കാണാൻ വേണ്ടിയിട്ട് വരും. അവനടുത്ത് ചോദിക്കും, സത്യം പറ ഹാങ്ങിന് എന്താ പ്രശ്നം, അവളൊരു ഡോക്ടറിനടുത്ത് സംസാരിക്കുന്നത് ഞാൻ കേട്ടല്ലോ. അപ്പോൾ നമ്മുടെ യോനു ആണെങ്കിൽ സത്യം അങ്ങ് തുറന്നു പറയും. എന്തുവാന്ന് വെച്ചാൽ നമ്മുടെ ഹാങ്ങിന് ഇപ്പോൾ ബ്രെയിൻ ട്യൂമറാണ്, പോരാത്തതിന് അവളിനി 3 മാസം മാത്രമേ ജീവിച്ചിരിക്കത്തുള്ളൂ എന്ന്. ഇത് കേൾക്കുന്നേ നമ്മളുടെ യോനുവിൻ്റെ അമ്മയ്ക്ക് അങ്ങ് ഭയങ്കര സങ്കടമാവും. എത്രയൊക്കെ പറഞ്ഞാലും ഇവർ രണ്ടുപേരും ഡിവോഴ്സ് ആയെങ്കിലും യോനുവിൻ്റെ അമ്മ ഇപ്പോഴും നമ്മുടെ ഹാങ്ങിനെ അവരുടെ മരുമോളായിട്ട് തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. യോനുവിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അങ്ങ് ഭയങ്കര സങ്കടം വരും. കൂട്ടത്തിൽ അവർക്കാണെങ്കിൽ അവരുടെ മോൻ്റെ അടുത്ത് നല്ല ദേഷ്യവും ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അവൻ അവൾക്ക് ഡിവോഴ്സ് കൊടുത്തല്ലോ എന്നും പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന നമ്മളുടെ യോനുവിൻ്റെ അമ്മയാണെങ്കിൽ ഹാങ്ങിനെ നല്ലതുപോലെ കെയർ ചെയ്യുന്നതാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡെല്ലാം വെച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന നമ്മുടെ ചിയോളിനെയാണ്. അവനാണെങ്കിൽ ഡിഹി എപ്പോഴാണ് ഓൺലൈനിൽ വരുന്നതെന്ന് പറഞ്ഞ് ആ ഗെയിം തന്നെ എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നോക്കി നോക്കി അവസാനം നമ്മുടെ ഡിഹി ആണെങ്കിൽ ആ ഗെയിമിനകത്ത് ഓൺലൈൻ വരും. ഇത് കാണുന്നതും ചിയോൾ ഭയങ്കര ഷോക്കാവും. അവൻ ഉടനെ തന്നെ ഡിഹിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങും. അവൻ്റെ മെസ്സേജ് കാണുന്നതും ഡിഹിയും പെട്ടെന്ന് ഞെട്ടിപ്പോവും. അവൾ വിചാരിക്കും അവൻ അവൾക്ക് മെസ്സേജ് അയക്കുന്നത് തന്നെ അവളെ വഴക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മുടെ ചിയോളാണെങ്കിൽ മെസ്സേജ് അയച്ച് എന്താണെന്നറിയാവോ, മോന് വാക്സിനേഷൻ എടുക്കേണ്ട സമയമായി, നീയും മോനും സേഫായിട്ട് ഇരിക്കുകയല്ലേ, അഥവാ വാക്സിനേഷൻ എടുക്കുമ്പോൾ അവൻ നല്ലതുപോലെ കരയുവാണെന്നുണ്ടെങ്കിൽ നീ ഈ പാട്ട് പാടിക്കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടിൻ്റെ വരിയും എഴുതി കാണിക്കും. സത്യത്തിൽ ഇത് വായിക്കുന്നതിന് നമ്മുടെ ഡിഹിയും ഒരുമാതിരി ആയായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കും. അത്
അതായത് ഈ ഡീഹി ആണെങ്കിൽ അവളുടെ മോനെയും കൊണ്ട് ഒരു ദിവസം വാക്സിൻ എടുക്കാൻ പോയപ്പോൾ നമ്മുടെ ചിയോളും അവൻ്റെ അടുത്തായിട്ടിരുന്നിട്ട് ഒരു പാട്ടൊക്കെ ഇങ്ങനെ പാടിക്കൊടുക്കുന്നുണ്ട്. ഇവന് നല്ല സങ്കടമുണ്ട്, ഇവൻ്റെ കണ്ണൊക്കെ നിറയും. സത്യത്തിൽ ഇതൊക്കെ ആലോചിക്കുന്നേ ഡീഹിക്കാണെങ്കിൽ അങ്ങ് ഭയങ്കര സങ്കടം വരും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നേ നമ്മളുടെ ഹാങ്ങിനെയാണ്. അവളാണെങ്കിൽ ഇപ്പോൾ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇറങ്ങുമായിരുന്നു. അവിടെയായിട്ട് ഹാങ്ങിൻ്റെ അമ്മ വരും. അവർ ചോദിക്കും, അല്ല നീ ഇപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? രാവിലെ തന്നെ നിൻ്റെ ആൻറ്റിയും ഒരുങ്ങി ഇറങ്ങി പോകുന്നത് കണ്ടായിരുന്നു. ഇപ്പോൾ ദാ നീയും പോകുന്നു. നീ ആരെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്? ഞാൻ അറിഞ്ഞായിരുന്നു. ഷിയോൾ എൻ്റെ അടുത്ത് എല്ലാ സത്യവും പറഞ്ഞു. അതായത് ആ യൂൻസങ് നിന്നെ കാണാൻ വന്നായിരുന്നു എന്ന്. എന്തിനാ അവൻ നിന്നെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്? സത്യം പറഞ്ഞോ? അവന് നീ കൂടി ചേർന്നിട്ട് ആ ക്യൂൻസ് ഗ്രൂപ്പ് മൊത്തത്തിൽ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നോക്കുമല്ലേ. എൻ്റെ മോൻ അവകാശപ്പെട്ട ആ ഒരു കമ്പനിയാണ്, അതിനെ നീ മാത്രം സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണോ പോകുന്നത് എന്നൊക്കെ സംസാരിക്കും. സത്യം പറഞ്ഞാൽ നമ്മളുടെ ഹാങ്ങിനാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ അവളുടെ സ്വന്തം അമ്മ തന്നെ അവളെ ഭയങ്കര സ്ട്രേഞ്ചറായിട്ടല്ലേ കാണുന്നേ. നമ്മുടെ ഹാങ്ങാണെങ്കിൽ മിണ്ടാണ്ടിങ്ങനെ കേട്ടോണ്ടിരിക്കും. കറക്റ്റ് ആ സമയത്ത് അവിടെയായിട്ട് നമ്മളുടെ യുനുവിൻ്റെ അമ്മയാണെങ്കിൽ ഒരു ട്രാക്കറുമായിട്ട് വരും. അവർ വന്നിട്ടാണെങ്കിൽ ഇവരുടെ രണ്ടുപേരെ നടുക്കായിട്ട് വണ്ടി നിർത്തിയിട്ട് നമ്മുടെ ഹാങ്ങിൻ്റെ അടുത്ത് ചോദിക്കും, മോളെ നീ എവിടേക്കെങ്കിലും പോവുകയാണോ? ഞാൻ നിന്നെ ബസ് സ്റ്റോപ്പ് വരെ ഡ്രോപ്പ് ചെയ്യണോ എന്ന്. ഇത് കേൾക്കുന്നതും ഹാങ് വേഗം തന്നെ ആ ട്രാക്ടറിനകത്ത് കയറും. അവിടെ നമ്മളുടെ യുനുവിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു ഹാങ്ങിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. അതേപോലെ തന്നെ യുനുവിൻ്റെ അമ്മയാണെങ്കിൽ ഹാങ്ങിൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹത്തോടെയൊക്കെ സംസാരിക്കും. ഇതൊക്കെ കേൾക്കുന്നതും ഹാങ്ങിനും അങ്ങ് വല്ലാണ്ട് വരും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഗ്രേസിനെയാണ്. അവർക്കാണെങ്കിൽ ഇപ്പോൾ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, അതായത് നമ്മുടെ ആ ചെയർമാൻ ഇപ്പോൾ ഏത് ഹോസ്പിറ്റലാണ് ഉള്ളതെന്ന്. അത് അവർ ഉടനെ തന്നെ നമ്മളുടെ ആൻറ്റീനെയും വിളിച്ചറിയിക്കും. അവർ പറയും, എന്തായിരുന്നാലും എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ വരുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാമെന്ന്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മളുടെ ഹാങ്ങിനെയാണ്. അവളാണെങ്കിൽ ഇപ്പോൾ ഓഫീസിൽ തിരിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവളിങ്ങനെ നടന്നു വരുന്നതും അവിടെയുള്ള എംപ്ലോയീസ് എല്ലാം ഇവളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പോരാത്തതിന് നമ്മളുടെ യുനുവും ഈ സത്യം ഇതുവരെ അറിഞ്ഞിട്ടില്ല, അതായത് ഹാങ് ഇപ്പോൾ തിരിച്ച് ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തു എന്ന്. ഹാങ് അങ്ങനെ നേരെ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടിയിട്ട് പോകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയായിട്ടൊരു പ്രസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് റെഡി ആവാനാണ് അവളിപ്പോൾ പോയേക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ യുനുവിനെ കാണിക്കും. യുനുവിൻ്റെ അടുത്ത് നമ്മളുടെ ഹാങ്ങിൻ്റെ ആ സെക്രട്ടറി ഇല്ലേ, അവർ വന്നിട്ട് പറയും, അതായത് ഹാങ് ഇപ്പോൾ തിരിച്ച് ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന്. ഇതറിയുന്നേ നമ്മളുടെ യുനു ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോൾ. അവൻ ഉടനെ തന്നെ ഹാങ്ങിനെ കാണാൻ വേണ്ടിയിട്ട് അവിടോട്ട് വരാൻ വേണ്ടി ഒരുങ്ങും. അതേസമയം തന്നെ നമ്മളെ ഹാങ്ങിനെ കാണാൻ വേണ്ടി യുൻസംഗം വരും. അവനെ കാണുന്നതും ഹാങ് പറയാൻ തുടങ്ങും, നീ വിചാരിക്കണ്ട, ഞാൻ നിന്നെ പേടിച്ചിട്ടാണ് ഇവിടേക്ക് വന്ന് ജോയിൻ ചെയ്തത് എന്ന്. എന്തായിരുന്നാലും ഞങ്ങളുടെ കമ്പനി നീ ഞങ്ങൾക്ക് തിരിച്ചുതരാൻ പോകുന്നില്ല, അപ്പോൾ പിന്നെ എൻ്റെ ഫാമിലിനെ നോക്കേണ്ട കടമ എനിക്ക് തന്നെയല്ലേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് പറയും. യുൻസംഗ് ആണെങ്കിൽ നമ്മളുടെ ഹാങ്ങിനെയും കൊണ്ട് വേഗം തന്നെ പ്രസ് മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് കാറിലായിട്ട് കയറും. തൊട്ടുപുറവിനെ തന്നെ നമ്മുടെ യുനുവും വരുന്നുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഹാങ്ങിനെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഓടി വരുന്നത്, എന്നാൽ അവന് സംസാരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവൻ വേഗം തന്നെ ഈ പ്രസ് മീറ്റിംഗ് എവിടെയാണോ നടക്കുന്നത് ആ സ്ഥലത്തായിട്ട് വരും. അവിടെ എത്തുന്നതും അവൻ ഹാങ്ങിനെ കാണും. ഹാങ് അവൻ്റെ അടുത്ത് ചോദിക്കും, അല്ല നീ എന്തിനാ ഇപ്പം എന്നെ ഫോളോ ചെയ്ത് ഇവിടെ വരെ വന്നത് എന്ന്. ഞാൻ നിൻ്റെ അടുത്ത് ഓൾറെഡി ഇന്നലെ നൈറ്റ് എല്ലാ കാര്യവും പറഞ്ഞതല്ലേ, ഇനി മുതലേ എനിക്ക് നിൻ്റെ ഹെൽപ്പിൻ്റെ ആവശ്യമില്ല, ഞാൻ എല്ലാ കാര്യവും സ്വന്തമായിട്ട് എന്നെ മാനേജ് ചെയ്തോളാം എന്ന്. അത് തന്നെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ എന്നെ പറ്റി ആലോചിച്ച് ആവശ്യമില്ലാണ്ട് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഹാങ് ഇങ്ങനെ സംസാരിക്കും. ഉടനെ തന്നെ അവിടെയായിട്ട് യുൻസംഗ് വരും. അവൻ വന്നിട്ട് പറയും, മീറ്റിംഗ് തുടങ്ങാൻ സമയമായി, നമുക്കകത്തോട്ട് പോകാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഹാങ്ങിനെയും വിളിച്ചോണ്ട് അവനകത്തോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന നമ്മളുടെ ആ ഗ്രേസിനെയും അതേപോലെ തന്നെ ആൻറ്റി ജോയിനെയാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ നമ്മുടെ ചെയർമാൻ ഏത് ഹോസ്പിറ്റലാണോ ഉള്ളത് അവിടെയായിട്ട് എത്തിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ ഗ്രേസും യുനുവിൻ്റെയും അതേപോലെ തന്നെ ആൻറ്റിയുടെയൊക്കെ കൂടെയാണല്ലോ. അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് തന്നെ അവർക്ക് കോൾ വരും. അത് ആരുടെ അടുത്ത് നിന്നാണെന്നറിയാവോ, നമ്മുടെ ഗേൾ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന്. അവരാണെങ്കിൽ ഈ ചെയർമാനെ പറ്റി ചോദിക്കും. ഉടനെ തന്നെ ഗ്രേസ് ആണെങ്കിൽ പറയും, എനിക്കറിയത്തില്ല, ഞാൻ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്ന്. എന്നാൽ ഇവിടെയുള്ള ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ആ ഗേൾ ഫ്രണ്ടും ഇപ്പോൾ ഓൾറെഡി കണ്ടുപിടിച്ചായിരുന്നു ചെയർമാൻ ഏത് ഹോസ്പിറ്റലാണ് ഉള്ളതെന്ന്. അവരും ഇപ്പോൾ ബോഡി ഗാർഡൊക്കെ ആയിട്ട് ആ ഹോസ്പിറ്റലിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് അവിടെ ആ പ്രസ് മീറ്റിങ്ങിൻ്റെ അടുത്താണ്. നമ്മുടെ യുൻസംഗ് ആണെങ്കിൽ ഹാങ്ങിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അവിടെ അവനാണെങ്കിൽ ഹാങ്ങിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്ത് കൊടുക്കുമായിരുന്നു. അതായത് പ്രസ് മീറ്റിങ്ങിൽ അവൾ എന്തൊക്കെ സംസാരിക്കണം, എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ അവസാനം യുൻസംഗ് പറയും, നിനക്കൊരു കാര്യം അറിയാവോ, നമ്മളുടെ ഈ പ്രസ് മീറ്റിങ്ങിൻ്റെ അവസാനം ഞാൻ നമ്മളുടെ മാരേജിനെ പറ്റിയിട്ടുള്ള കാര്യം അനൗൺസ് ചെയ്യാൻ പോവുക എന്ന്. ഇത് കേൾക്കുന്നേ നമ്മളുടെ ഹാങ്ങിന് നിലത്ത് ഈശ്യം വരും. എങ്കിലും അവളാണെങ്കിൽ ആ ദേഷ്യം ഒന്നും കാണിക്കാണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ആ പ്രസ് മീറ്റിംഗ് സ്റ്റാർട്ടാവുന്നതാണ്. അവിടെയാണെങ്കിൽ നമ്മളുടെ യുൻസംഗ് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അവനാണെങ്കിൽ പറയും, എനിക്കാണെങ്കിൽ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രസ് മീറ്റിംഗ് എന്നെ ഇവിടെ വെച്ചേക്കുന്നേ എന്ന്. സത്യത്തിൽ ഞാനാണെങ്കിൽ ക്യൂൻസ് ഗ്രൂപ്പ് തട്ടിയെടുത്തിട്ടൊന്നുമില്ല, എൻ്റെ കയ്യിൽ മെജോറിറ്റി ഓഫ് ഷെയർസ്
ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ കമ്പനീനെ ഏറ്റെടുക്കാന്ന് വെച്ചത്. ഇതിൻ്റെ യഥാർത്ഥ ചെയർമാൻ ഇപ്പോൾ വയ്യാണ്ട് കിടക്കുമല്ലേ. അതും പോരാഞ്ഞ് ഞാനാണെങ്കിൽ ക്യൂൻസ് ഗ്രൂപ്പിലുള്ള ആ മെമ്പേഴ്സിനെ ആരെയും പറഞ്ഞു വിട്ടിട്ടൊന്നുമില്ല. അതിൻ്റെ തെളിവായിട്ടാണ് ഞാനിവിടെ ഹാങ്ങിനെ കൊണ്ടുവന്നേക്കുന്നത്. അവള് തന്നെയായിരിക്കും ഡിപ്പാർട്ട്മെൻറ്റൽ സ്റ്റോറിൻ്റെ സിഇഒ ആയിട്ട് ഇനിയും ഇരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവളുടെ അടുത്ത് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ യുൻസങ് ആണെങ്കിൽ അങ്ങ് നല്ല വിള ചമയാനായിട്ട് തുടങ്ങും. അവൻ്റെ കയ്യിൽ തെറ്റൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ അവൻ പറയും മീഡിയയിലെല്ലാം എന്നെപ്പറ്റി ഭയങ്കര റൂമേഴ്സ് പരക്കുന്നുണ്ട് എന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഹാങ് സംസാരിക്കാനായിട്ട് തുടങ്ങും. യുനു അവിടെ നല്ലതുപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. എന്താന്ന് വെച്ചാൽ ഹാങ് എന്താണ് പറയാൻ പോകുന്നത് എന്ന് ആലോചിച്ചിട്ട്. അവിടെ നമ്മളുടെ ഹാങ് ആണെങ്കിൽ യുൻസങ് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല സംസാരിക്കുന്നത്, അവൾ നേരെ ഓപ്പോസിറ്റ് പറയും. അതായത് യുൻസങ് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്, അവൻ എന്നെ വരട്ടിയതിൻ്റെ പേരില്ല, ഞാൻ ഈ ഓഫീസിൽ ജോയിൻ ചെയ്യാൻ തന്നെ റെഡി ആയത്. പോരാത്തിന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് എൻ്റെ എക്സ് ഹസ്ബൻഡിൻ്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കിയ അവനെ ഓഫീസിൽ നിന്ന് പുറത്താക്കും, അവനെ ടെർമിനേറ്റ് ആക്കും എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെയൊക്കെ പേരിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. ഇത് കേൾക്കുന്ന യുൻസങ് ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോവും. അവനാണെങ്കിൽ വേഗം തന്നെ മൈക്ക് പൊത്തിപ്പിടിച്ചിട്ട് ഹാങ്ങിൻ്റെ അടുത്ത് വയ്ക്കും, നീ ഇതെന്തു പറയുന്നത്, നിനക്ക് എന്തെങ്കിലും തെറ്റിപ്പോയതാണോ എന്ന്. ഉടനെ തന്നെ നമ്മുടെ ഹാങ് ആണെങ്കിൽ വേറൊരു കാര്യം കൂടി റിവീലാക്കും. അതായത് അവൾക്കാണെങ്കിൽ ബ്രെയിൻ ട്യൂമറാണ്, അവൾ 3 മാസത്തിനുള്ളിൽ മരിച്ചു പോവുക എന്ന്. ഇത് കേൾക്കുന്നതും അവിടെ ഇരിക്കുന്ന റിപ്പോർട്ടേഴ്സ് എല്ലാം ഭയങ്കരമായിട്ട് ഷോക്കായി പോയായിരുന്നു. അവർക്ക് ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല ഇത് ഭയങ്കരമായിട്ടെങ്കിൽ സ്പ്രെഡാവും. സത്യത്തിൽ ഇത് കേൾക്കുന്നേ നമ്മുടെ യുനുവും ഭയങ്കരമായിട്ട് തകർന്നു പോയായിരുന്നു. അവൻ്റെ കണ്ണൊക്കെ നിറയും. എന്താന്ന് വെച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഹാങ് ആണെങ്കിൽ ഇപ്പം അവളുടെ അസുഖത്തിനെ പറ്റി പോലും റിവീലാക്കിയത് അവൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അവൻ ആപത്ത് സംഭവിക്കുമെന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മളുടെ ഹാങ് ഇപ്പോൾ മുമ്പോട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത് തന്നെ. പിന്നീട് കാണിക്കുന്നത് നമുക്കൊരു ഫ്ലാഷ് ബാക്ക് ആണ്. അതായത് നമ്മളുടെ ഹാങ് ആണെങ്കിൽ പണ്ട് ഈ കമ്പനിയിലായിട്ട് ഒരു സ്പൈനെ പോലെയാണ് ജോയിൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ കമ്പനിയിലുള്ള ആർക്കും തന്നെ അറിയത്തില്ല നമ്മുടെ ഹാങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമ്പനിയിലെ മെയിൻ ആളായെന്ന്. ഇപ്പൊ പാർട്ടി നടക്കുന്നിടത്താണെങ്കിൽ അതിന്റെ ടീം ലീഡർ നമ്മളുടെ ഹാങ്ങിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യും, നീ കുടിച്ചിട്ട് പോയാൽ മതി, നീ ഡ്രിങ്ക് ചെയ്യണം എന്നും പറഞ്ഞിട്ട്. അവളെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്ന കാണുന്നേ നമ്മുടെ യുനുവിന് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അവൻ വേഗം തന്നെ ആ ടീം ലീഡറിനെ അവിടെ ഒരു ഭിത്തിയിലായിട്ട് പിടിച്ചിർത്തിയിട്ട് പറയും, നിങ്ങൾക്ക് ഡ്രിങ്ക് ചെയ്യണം, അതല്ലേ വേണ്ടത്, ഞാൻ നിങ്ങളുടെ കൂടെ കപ്പിൾ ഡ്രിങ്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് യുനു അവിടെ നിന്ന് നല്ലതുപോലെ ഡ്രിങ്ക് ചെയ്യാൻ തുടങ്ങും. ഇത് കാണുന്നേം അവിടെ ഇരിക്കുന്ന പെമ്പുള്ളാരെല്ലാം നമ്മുടെ യുനുവിനെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുമായിരുന്നു. അവർക്ക് എല്ലാവർക്കും നമ്മുടെ യുനുവിൻ്റെ അടുത്ത് ക്രഷുണ്ട്. ഇത് കാണുന്നേ നമ്മുടെ ഹാങ്ങിനെ അങ്ങോട്ട് സഹിക്കത്തില്ല, അവൾക്കങ്ങ് ഭയങ്കര ദേഷ്യം വരും. അവൾ വേഗം തന്നെ അവിടെ നിന്നങ്ങ് ഇറങ്ങും. അപ്പം യുനു അവളുടെ പുറകെ വന്നിട്ട് ചോദിക്കും, എന്ത് പറ്റി, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യച്ചിട്ട് പോകുന്നേന്ന്. അപ്പം നമ്മളുടെ ഹാങ് പറയും, അത് നീ ആണെങ്കിൽ എല്ലാവരെയും മുമ്പിൽ വെച്ച് കുടിച്ചപ്പോൾ ആ പെമ്പിള്ളേരൊക്കെ എന്തൊരു ബഹളമായിരുന്നു, എനിക്ക് നല്ലതുപോലെ അറിയാം, അവർക്ക് എല്ലാവർക്കും നിന്നെ ഭയങ്കര കാര്യമായിരുന്നു. നീ ആണെങ്കിൽ കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ടാണ്, നീ ഡ്രങ്ക് ആയി കഴിഞ്ഞാലും ഭയങ്കര ക്യൂട്ടാണ്, എനിക്കത് ഇഷ്ടമല്ല. സത്യത്തിൽ ഇവിടെ നമ്മളുടെ ഹാങ്ങിന് നല്ലതുപോലെ ജലസടിക്കുക ചെയ്യുന്നേ. ഉടനെ തന്നെ യുനു പറയും, ഇല്ല ഞാൻ ഇനി വേറെ ഒരു പെൺകുട്ടികളുടെ മുമ്പിൽ നിന്നിട്ട് കുടിക്കത്തില്ല എന്ന്. ഇത് കേൾക്കുന്ന ഹാങ്ങിന് ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന പ്രസന്റ് ടൈമിലുള്ള ഒരു സീനാണ്. ഏതാണെന്ന് വെച്ചാൽ നമ്മളുടെ യുനുവിൻ്റെ അടുത്ത് ഹാങ് പറയത്തില്ലേ, ഇനി മേലാ നീ എൻ്റെ കാര്യത്തിൽ ഇടപെടേന്നും വേണ്ട, ഞാൻ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാ എന്ന്. ഇതും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നങ്ങ് പോവും. യുനു ആണെങ്കിൽ നേരെ വരുന്നത് അവൻ്റെ ചേട്ടൻ്റെ അടുത്തേക്കാണ്. അവൻ അവിടെ വന്നിട്ട് നല്ലതുപോലെ ഡ്രിങ്ക് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് യുനു അവിടെ പറയും, എൻ്റെ അടുത്ത് ഹാങ് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഡ്രിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ടാ എന്ന്. അവൾ ഇപ്പോഴും എന്നെ പറ്റി അങ്ങനെ തന്നെ ആയിരിക്കുമോ ചിന്തിക്കുന്നത്, അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കോ. ഉടനെ തന്നെ അവൻ്റെ ചേട്ടൻ പറയും, എനിക്ക് തോന്നുന്നില്ല, അവൾക്ക് നിന്നെ ഇഷ്ടമായിരുന്നെങ്കിൽ അവൾ ഒരിക്കലും നിനക്ക് ഡിവോഴ്സ് തരത്തില്ലായിരുന്നല്ലോ. ഉടനെ തന്നെ യുനു പറയും, എന്തോ എനിക്കിപ്പോഴും അവളെ ഭയങ്കര ഇഷ്ടമാണ്, അവളില്ലെങ്കിൽ എൻ്റെ ഒരു കാര്യവും നടക്കത്തില്ല, അവളുടെ അടുത്ത് വരുമ്പോഴെല്ലാം എൻ്റെ ഹേർട്ട് ബീറ്റ് കൂടും, എനിക്കാണെങ്കിൽ അവളില്ലാത്തൊരു സമയത്തെ പറ്റി ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല, ഞാൻ അവളെ അതുകൊണ്ടാണ് സഹായിക്കാൻ വേണ്ടിയിട്ട് റെഡിയായത്, എനിക്കറിയാം ഹാങ് ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അവളുടെ കാര്യത്തിലൊന്നും ഇടപെടണ്ട എന്ന്, അതും എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ യുനുവിൻ്റെ ചേട്ടൻ പറയും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നിനക്കിതൊക്കെ വെറുതെ തോന്നുന്നതായിരിക്കും എന്ന്. അപ്പോൾ നമ്മളുടെ യുനു പറയും, നിനക്കൊരു കാര്യം അറിയാവോ, എൻ്റെ ഈ മുഖത്തെ മുറിവിനെല്ലാം മരുന്ന് വെച്ചെന്ന ഹാങ് ആണ്, അതിൻ്റെ അർത്ഥം അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ യുനു ഒരുമിച്ചിരിക്കും. ഉടനെ തന്നെ അവൻ്റെ ചേട്ടൻ പറയും, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, അവളുടെ അടുത്ത് ഡയറക്റ്റ് പോയി സംസാരിക്കും, അവൾക്ക് നിന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് അപ്പോഴേ അറിയാലോ. അപ്പോൾ നമ്മളുടെ യുനു പറയും, അത് ശരിയാ, ഞാൻ ഇപ്പം തന്നെ അവളെ കാണാൻ വേണ്ടിയിട്ട് പോകുക എന്ന്. അങ്ങനെ നമ്മളുടെ യുനു ആണെങ്കിൽ നടക്കുന്ന വഴിയിൽ മൊത്തവും കുറേ ഇലയും കൈ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. അവനാണെങ്കിൽ ആ ഇലയുടെ ഓരോ ഇലയും ഇങ്ങനെ പിച്ചി പിച്ചി കളഞ്ഞിട്ട് വിചാരിക്കും, അവൾക്ക് എന്നെ ഇഷ്ടമാണ് ഇഷ്ടമല്ല എന്ന്. അവസാനം അവൻ നടന്ന് നടന്ന് നമ്മളുടെ ഹാങ്ങിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് എത്തും. അവിടെ എത്തുന്നതും അവനാണെങ്കിൽ നോക്കുമെന്തോ ഒരേ ഇലയുണ്ട്, അതിനകത്ത് വരുന്നത് തന്നെ ഹാങ്ങിന് അവനെ ഇഷ്ടമാണ് എന്ന്. ഉടനെ തന്നെ നമ്മളുടെ യുനു അവിടെ പറയും, അവൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും എനിക്കവളെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അവളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയും.
പറയും. ഇതൊക്കെ കേട്ടിട്ടുണ്ട് ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ഹാങ് ഉണ്ടായിരുന്നു. അവളാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കും. നമ്മുടെ യോനു ആണെങ്കിൽ അവിടെ നല്ലതുപോലെ ചിരിക്കുന്നുണ്ടായിരുന്നു. അവനങ്ങ് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താന്ന് വെച്ചാൽ അവനിപ്പോൾ നല്ലതുപോലെ കൺഫസ് ചെയ്യുകയല്ലേ ചെയ്തത്. ഹാങ്ങിനെ അവന് ഭയങ്കര ഇഷ്ടമാ എന്ന് എന്തൊക്കെ പറഞ്ഞാലും അവൻ വിചാരിച്ചിട്ടേ ഇല്ല. ഹാങ് ഇപ്പോൾ ഓപ്പോസിറ്റ് ഉണർന്നിരിക്കുമായിരിക്കും എന്ന്. അവളാണെങ്കിൽ അവിടെ നിന്നിട്ട് എല്ലാം കേട്ടിട്ട് ഒരു റിയാക്ഷനും കൊടുക്കാണ്ട് ഇങ്ങനെ നിൽക്കും. ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇറ്റ്സ് സൈനിങ് ഓഫ് MDC.